എല്ലാവർക്കും ലിജാസ് രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇത്ര നാൾ വിചാരിച്ചിരുന്നതേ ഈ പോത്തിറച്ചി ഇട്ട് വെക്കുന്ന കപ്പ ബിരിയാണിക്ക് മാത്രമാണ് ടേസ്റ്റ് ഉള്ളൂ എന്ന്. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്കത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് കപ്പ ബിരിയാണി കഴിച്ചു. ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അവർ പറഞ്ഞപ്പോഴാണ് അറിയണത് അത് ചിക്കൻ ഇട്ട് വെച്ച കപ്പ ബിരിയാണിയാണ്. ഞാൻ ഓടി വന്ന് ഞാനും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കൂടി പങ്കുവെക്കട്ടെ. അതുകൊണ്ട് ഇന്ന് ഞാനൊരു ചിക്കൻ കപ്പ ബിരിയാണിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമുക്ക് കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കുട്ടികൾക്കുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അത് കഴിക്കാൻ കുറച്ച് മടിയുണ്ട്. പക്ഷെ അവർക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ കപ്പയിൽ ചിക്കൻ ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കേ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. കുട്ടികളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്കും കുറച്ചുകൂടെ ഇഷ്ടം ചിക്കനാണെന്ന് തോന്നുന്നു അല്ലേ. ചിക്കൻ ഇട്ടിട്ട് കപ്പ ബിരിയാണി വെച്ച് കഴിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ പോത്തിറച്ചി അലർജി ഉള്ളവർക്കായാലും ചിക്കൻ ഇട്ട് വെച്ച് കഴിക്കാം. ഈ റെസിപ്പി ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് എൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ. അധികം മസാലയൊന്നും ചേർക്കാതെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന രുചിയിൽ. മസാല ഇച്ചിരി കുറഞ്ഞാലും രുചിക്ക് ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാനിത് ഉണ്ടാക്കിയ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ മുഴുവനും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും എന്നും കാണുന്നവരാണെങ്കിലും പറ്റുവാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ കപ്പ ബിരിയാണി, നമ്മുടെ ചിക്കൻ കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ മസാല റെഡിയാക്കണം. ഒരു 3/4 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എല്ലുള്ള ചിക്കനാണ്, ഇതിൽ നിന്ന് അധികം മാംസം ഇല്ലാത്ത ഇതുപോലെ എല്ലുള്ള തരം ചിക്കനാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് നല്ല വെളിച്ചെണ്ണ വേണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം. അതുപോലെ 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ മല്ലിപ്പൊടി വേണം. ഇത് 1.25 ടേബിൾ സ്പൂണ് പെരുംജീരകം പൊടിച്ചതും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത് വേണം. ഇതുപോലെ തന്നെ 1 സ്പൂണ് കുരുമുളകും. ഈ കുരുമുളകും മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാൻ കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില വേണം. അതുപോലെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കറുകപ്പട്ട, ഒരു പീസ് കറുകപ്പട്ടയും 2-3 ഗ്രാമ്പും ഒക്കെ ഉണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മസാല റെഡിയാക്കാം. അപ്പം നമ്മുടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അത് കാരണം വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടി ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സവോളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ കൂടെ ഏകദേശം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മസാലപ്പൊടികൾ മൂപ്പിക്കുമ്പോൾ തീ എപ്പോഴും സിമ്മിൽ ഇട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പെരുംജീരകം പൊടിച്ചുണ്ടല്ലോ, മുഴുവൻ ഇടണ്ട, അതിൻ്റെ പകുതി നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കുരുമുളക് പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണമല്ലോ, അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കും. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്ത കപ്പയാണ് കേട്ടോ. നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക അതിലേക്ക്. നോക്കിയിട്ടാൽ മതി, കാരണം നമ്മൾ ചിക്കനൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിലടിക്കുമ്പോഴത്തേക്കും വെന്തോളും. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കപ്പയും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കപ്പയും ചിക്കനും ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി കൂടെ വലിയൊരു പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഒഴിക്കാം. നമുക്കിതിലേക്ക് 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ബാക്കി ഉണ്ടായിരുന്ന പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ചിക്കനൊക്കെ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കൂട്ടത്തിൽ അങ്ങോട്ട് ഉപ്പ് ചേർക്കാൻ പറ്റും. നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കനും കപ്പയൊക്കെ കൂടി ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് കപ്പ കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കപ്പ നന്നായി വെന്തു കേട്ടോ. നമുക്കിതിലേക്ക് ഒരിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മളിതിൽ ഒരു മസാലകൾ എന്ന് പറയാൻ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് പെരുംജീരകം പൊടിച്ചിട്ടിട്ടുണ്ട്, പിന്നെ കറുകപ്പട്ടയൊക്കെ ഇട്ടതേ ഉള്ളേ. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകണേ.